ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ക്രിസ്മസൊക്കെ അടുത്ത് വരികയല്ലേ. അപ്പോൾ ക്രിസ്മസിനോട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റം തന്നെ നിങ്ങൾക്ക് കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു സ്നാക്ക് എനിക്ക് ഓർമ്മ വന്നത്. ഇത് കുട്ടിക്കാലത്ത് ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. അന്ന് എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. തമിഴ്നാട്ടിൽ ഞങ്ങളുടെ നെയ്ബേഴ്സ് ക്രിസ്മസിനൊക്കെ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. ഇപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ പേര് കുൽക്കുൽസ് എന്നാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദ, അതായത് 250 ml ഒരു കപ്പ് നിറച്ച് മൈദ, പിന്നെ ഒരു 60 ഗ്രാം പഞ്ചസാര, ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ്, 2 ടേബിൾ സ്പൂൺ ഉരുക്കിയ വെണ്ണ, 1/4 ടീസ്പൂൺ നമുക്ക് ഉപ്പ് വേണം. കുഴയ്ക്കാൻ ആവശ്യത്തിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1/4 കപ്പ് വെള്ളമാണ്, വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണയും. ഇനി ആദ്യം തന്നെ നമുക്കിതുപോലൊരു മിക്സി ജാർ എടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അളവ് പഞ്ചസാര പൊടിച്ചെടുക്കണം. തരിയൊന്നുമില്ല, നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പം ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു അരിപ്പ് എടുത്തിട്ട് നമ്മുടെ ഈ ഓരോ പൊടികൾ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് അത് അരിച്ചെടുക്കണം. തരിയൊന്നും ഇല്ലാതെ നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇനി ആ പഞ്ചസാരയിൽ എന്തെങ്കിലും തരി ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് ഒന്നും കൂടി മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെണ്ണ, ആ ഉരുക്കിയ വെണ്ണ കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ആ ബട്ടർ മാവിൻ്റെ എല്ലാ ഭാഗത്തും യോജിച്ച് കിട്ടണം. നമ്മുടെ പുട്ടിൻ്റെ പൊടി കുഴയ്ക്കണ ഒരു പരുവാവും നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അത് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഒരു പിടി പോലെ കയ്യിൽ വരണം, അതാണ് അതിൻ്റെ പാകം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അളവ് വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. വെള്ളം കൂടി പോകരുത്. നമ്മുടെ ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ നമുക്ക് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് ഞാനിവിടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വെള്ളം മുഴുവനും ആവശ്യം വന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇതിന് നമ്മൾ ഷേപ്പ് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്, ഒന്ന് നമുക്ക് പുതിയ ചേർപ്പ് എടുക്കാം. നമ്മൾ തലയൊന്നും ചെയ്യുവാനായിട്ട് ഉപയോഗിച്ചതാവരുത്, പല്ലകലുള്ള പുതിയ ചേർപ്പ് എടുക്കാം. അല്ലെങ്കിൽ ഫോർക്ക്, ഞാനിവിടെ എടുത്തിട്ടുള്ള ഫോർക്കാണ്. ആ ഫോർക്കിൻ്റെ പിൻഭാഗത്ത് കുറച്ച് മൈദ ഇതുപോലെ തടവിയിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ചെറിയ ചെറിയ ഉരുളകൾ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ പരത്തി കൈകൊണ്ട് ഇങ്ങനെ ചുരുട്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഫോർക്കിൻ്റെ അത് നമുക്കതിൽ കിട്ടും. ഇതുപോലെ പരത്തിയെടുക്കുക, ഇതുപോലെ ചുരുട്ടിയെടുക്കുക. പുതിയ ചീർപ്പുണ്ടെങ്കിലും നമുക്കതുപോലെ ചെയ്യാം. നമ്മുടെ ഒരു പാസ്തയുടെ ഒക്കെ ഒരു ഷേപ്പായിട്ട് കിട്ടും. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഇതിന് പറയുന്ന പേര് ചീപ്പ് ചീട എന്നാണ്. വളരെ എളുപ്പമാണ്. ഇതുപോലെ നമുക്ക് നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള എല്ലാ ബോൾസും ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇത് നമുക്ക് ഒരു 1-1.5 മാസം വരെ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ നമുക്ക് കഴിക്കാം. ചായയുടെ കൂടെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ നമുക്കിങ്ങനെ എല്ലാം ഇതുപോലെ ചുരുട്ടിയെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ആ പറഞ്ഞ അളവ് മാവിൽ ഇതുപോലെ എനിക്കൊരു 10-20 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം, നല്ല ചൂട് പാടില്ല. അതിലേക്ക് നമ്മുടെ ഈ ഓരോ കുൽക്കുൽസ് ഇട്ട് കൊടുക്കാം. ശരിക്കും ഇത് മുങ്ങി നന്നായിട്ട് ഫ്രൈ ആവാനുള്ള അത്ര എണ്ണ ഒഴിക്കണം. ഞാനിവിടെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുക്കും. നമുക്കിത് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്. എപ്പോഴും ഫ്ലെയിം ലോ ആയിട്ട് തന്നെ ഇരിക്കണം. എണ്ണയ്ക്ക് അധികം ചൂട് പാടില്ല. അങ്ങനെ നമ്മുടെ കുൽക്കുൽസ് ഇവിടെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള കുൽക്കുൽസും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കുൽക്കുൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഡെക്കറേഷന് വേണ്ടി
കുറച്ച് പൊടിച്ച പഞ്ചസാര അതിൻ്റെ മേലേക്ക് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. പുറമെ നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആണ്. ഒരു ഫ്രൈഡ് ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ അറിയിക്കുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹാപ്പി ക്രിസ്മസ്. താങ്ക് യു ഫോർ വാച്ചിങ്.